ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ചാനൽ. നമ്മളൊരു വേറൊരു സെറ്റപ്പിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്, ഷൂട്ട് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ ആർക്കും പുറത്തൊന്നും പോകാൻ പറ്റില്ല. നമ്മുടെ ഗവൺമെൻറ് സ്ട്രിക്റ്റ് ഡയറക്ഷനാണ് ആരും പുറത്ത് പോകരുതെന്നുള്ളത്. അപ്പോൾ പച്ചക്കറിയൊക്കെ വാങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ വളരെ എന്താ പറയുക, ആരെയും ബുദ്ധിമുട്ടിക്കാതെ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരു സെക്യൂരിറ്റി മെഷേഴ്സിനെ ക്വസ്റ്റ്യൻ ചെയ്യാതെ നമ്മൾ അവരോട് സഹകരിച്ച് പോയി നമ്മൾ പച്ചക്കറിയൊക്കെ മേടിച്ച് സേഫായിട്ട് വീട്ടിൽ വരിക. അവരെല്ലാവരും ഇപ്പം ഏത് മിഷണറി ആയാലും എന്താ പറയുക, പോലീസായാലും ഹെൽത്ത് ആയാലും നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതെല്ലാവരും മനസ്സിൽ വെച്ചേക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്തത്, ഇപ്പം നല്ല ചൂട് സമയമാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരി തണുത്ത എന്തെങ്കിലും കഴിക്കാനായിരിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. ജ്യൂസോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് നമുക്ക് കഴിക്കുന്നതിന് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ നമുക്കൊരു ഫ്രൂട്ട് സാലഡ് കഴിച്ചു വെക്കാം. ഫ്രൂട്ട് സാലഡ് നമ്മൾ എന്താ പറയുക, റെസ്റ്റോറൻറ്റിൽ അല്ലെങ്കിൽ കൂൾ ബാറിൽ ബേക്കറിയിലൊക്കെ പോയി നമ്മൾ കഴിക്കാം. അപ്പോൾ നമുക്ക് വീട്ടിൽ ഇപ്പോൾ ഉണ്ടാക്കുന്നതാണ് കുറച്ചും കൂടെ നല്ല. കാരണം ഇപ്പോൾ നമുക്ക് പുറത്തൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ. അത് മാത്രമല്ല, നമ്മുടെ പ്രസന്റ് സിറ്റുവേഷൻ അനുസരിച്ച് എല്ലാവരും വീട്ടിലുണ്ട്. അത് ഫാമിലി മെമ്പേഴ്സ് കംപ്ലീറ്റ്, കുട്ടികൾ, പാരൻസ് വീട്ടിലുണ്ടാവും. എല്ലാ ഫാമിലിയും എല്ലാ മെമ്പേഴ്സും എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് സാലഡ് നമുക്ക് എങ്ങനെയാണ് നോക്കാം. പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഈ ചൂട് ക്ലൈമറ്റിൽ ഏറ്റവും ബെസ്റ്റ് അതാണ്. നമ്മളെ വീട്ടിനകത്ത് തന്നെ ഇപ്പോൾ എല്ലാം എടുക്കുന്നത്, പുറത്തൊന്നും കുക്ക് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിൽ കിടക്കാം. നമുക്ക് വേണ്ടത് ഒരു 3 ആപ്പിൾ വേണം, പിന്നെ പോമഗ്രാനൈറ്റ്, ഇച്ചിരി പഴം, ഒരു ഏത്തമ്പഴം, പിന്നെ പൈനാപ്പിൾ, 2 സൈസ് ഗ്രേപ്സ്. നമ്മൾ റെഡ് സീഡ്ലെസ് ആണ്, ബ്ലാക്കും ഗ്രീനും എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതിനെല്ലാം ഒന്ന് വാഷ് ചെയ്യണം. കാരണം ഇപ്പോൾ ഇതിനകത്ത് ഒരുപാട് പ്രിസർവേറ്റീവ്സും പെസ്റ്റിസൈഡ്സൊക്കെ അടിച്ചിട്ട് ഇതൊന്നും നമുക്ക് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത കണ്ടീഷനിലാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ആപ്പിൾ, ഗ്രേപ്സ്, പൈനാപ്പിൾ നമ്മൾ കട്ടിന് പുറത്ത് തോരെടുത്ത് കളയുന്നതിന് കുഴപ്പമില്ല. ബാക്കി ഗ്രേപ്സൊക്കെ ഒന്ന് നല്ല രീതിയിൽ വാഷ് ചെയ്യണം. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. നമ്മൾ വാഷ് ചെയ്യുന്നത് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടാണ് നമ്മൾ വാഷ് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്ക് ഒരു ഫ്രഷ് വാട്ടറിൽ വാഷ് ചെയ്യാം. അല്ലെങ്കിൽ ആ സോൾട്ടിൻ്റെ ഒരു ടേസ്റ്റ് നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ മുകളിൽ നിൽക്കും. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടാക്കി ഇച്ചിരി ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഹാൻഡ് ഡിപ്പ് ചെയ്യാൻ പറ്റുന്ന ചൂടിലാണ് വെള്ളം വെച്ചേക്കുന്നത്. കണ്ടോ, നമ്മൾ വെള്ളം ചൂടാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ ഒന്ന് കൈയിട്ട് നോക്കാം. അപ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഹാൻഡ് ഡിപ്പ് ചെയ്യാൻ പറ്റുന്ന ചൂട് തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആപ്പിൾസ് എല്ലാം കഴുകിയെടുക്കുകയാണ്. കാരണം ഈ ആപ്പിളിൻ്റെ പുറത്തൊക്കെ ഈ വാക്സ് പോലത്തെ ഒരു കോട്ടിങ് സംഭവം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് കഴിക്കുന്നത് എന്താ പറയുക, അതൊന്നും ഹെൽത്തിന് നല്ലതല്ല. അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് കഴുകിയെടുക്കുക. ആപ്പിൾ നമ്മൾ പോമഗ്രാനൈറ്റ് കഴുകിയെടുക്കുന്നുണ്ട്. ജസ്റ്റ് കഴുകുന്നത് കാരണം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൈയൊക്കെ കൊണ്ട് പിടിക്കുന്നില്ലേ, അപ്പോൾ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ അകത്ത് വരും. അപ്പോൾ നമ്മൾ എന്താ പറയുക, അത് ആപ്പിളൊന്ന് കഴുകി മാറ്റി വെക്കുന്നു. പോമഗ്രാനൈറ്റ് കഴുകണം. നമുക്ക് ഇനി അടുത്തുള്ളത് നമ്മൾ ഗ്രേപ്സ് കഴുകണം. കാരണം നമ്മൾ എന്താ പറയുക, എന്ത് കഴിച്ചാലും നമുക്കൊരു ഹെൽത്ത് ഇഷ്യൂ ആണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിലോ അല്ലെങ്കിൽ കൂൾ ബാറിലോ അല്ല എന്താ പറയുക കഫേയിലൊക്കെ നമ്മൾ പോയിരുന്ന് കഴിക്കുമ്പോഴത്തേനും അവരിങ്ങനെ ചെയ്ത് തരണം എന്നൊന്നും നമുക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ ചെയ്ത് തരുന്നുണ്ടെങ്കിൽ നമ്മൾ കാണുന്നില്ല ഉള്ളിൽ എങ്ങനെയാണെന്നുള്ളത്. അത് നമ്മൾ ആ ഗ്രേപ്പൊക്കെ നല്ല രീതിയിൽ ഒന്ന് വാഷ് ചെയ്യും. ഇവിടെ എടുത്തേക്കുന്നത് സീഡ്ലെസ് ഗ്രേപ്പാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിത്ത് സീഡ് ഉള്ളത് മേടിക്കാം. ഇപ്പോൾ ഞാൻ സീഡ്ലെസ് ഗ്രേപ്പാണ് നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത്. നമ്മൾ വീഡിയോയിൽ നേരത്തെ പറഞ്ഞ കൂട്ട് ഈ എന്താ പറയുക, ചൂട് സമയത്ത് ഫ്രൂട്ട്സ് കഴിക്കുന്നതാണ് കുറച്ചും കൂടെ എന്താ പറയുക നല്ലത്. നമ്മൾ ഒരുപാട് ഹെവി ആയിട്ടുള്ള ചോറും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫുഡ് കഴിക്കുന്നതിനെ കഴിഞ്ഞും എന്താ ഇച്ചിരി ഫ്രൂട്ട്സ് നമ്മുടെ വയറൊക്കെ ഒന്ന് തണുക്കും, നമ്മുടെ ബോഡി ടെമ്പറേച്ചറൊക്കെ ഒന്ന് കുറയും. അപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കുന്നത് എന്തായാലും വളരെ നല്ല കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നമ്മൾ വാഷ് ചെയ്യുന്നത് ബ്ലാക്ക് ഗ്രേപ്സ് ആണ്. നല്ല രീതിയിൽ വാഷ് ചെയ്ത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഫ്രൂട്ട്സ് ഒന്നും മേടിച്ച് നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ കഴിക്കരുത്. പ്രത്യേകിച്ച് ഗ്രേപ്സ്, ആപ്പിളൊക്കെ നമ്മൾ ഒന്ന് വാഷ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ പൈനാപ്പിൾ കട്ട് ചെയ്തെടുത്തേക്കാണ്. റിങ്ങായിട്ട് നമ്മൾ പൈനാപ്പിൾ കട്ട് ചെയ്ത്, പൈനാപ്പിൾ കട്ടർ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ റിങ്ങായിട്ട് പൈനാപ്പിൾ കട്ട് ചെയ്ത് നമ്മൾ എടുത്തേക്കാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് 2 ഗ്ലാസ് പാലാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. നമ്മുടെ ഈ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് പാൽ. നമുക്ക് ആവശ്യത്തിന് ക്വാണ്ടിറ്റി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ ഞാനെടുത്ത മിൽമയുടെ പാലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ 2 ഗ്ലാസ് പാൽ നമ്മൾ അളന്ന് മാറ്റി കഴിച്ചു. ഇനി നമുക്ക് വേണ്ടത് ഒരു അര ഗ്ലാസ് പാല്. എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് അര ഗ്ലാസ് പാലുണ്ട്. ഈ 2 ഗ്ലാസ് പാൽ നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത് ചൂടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ അര ഗ്ലാസ് പാലിൽ കസ്റ്റർഡ് പൗഡർ ചേർത്ത്. ഞാനിവിടെ വാനിലയുടെ കസ്റ്റർഡ് പൗഡർ എടുത്തേക്കുന്നത്. വാനിലയുടെ കസ്റ്റർഡ് പൗഡറാണ് കുറച്ചും കൂടി എന്താ പറയുക ഫ്ലേവറും ടേസ്റ്റും കിട്ടുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിലെ കസ്റ്റർഡ് പൗഡർ ചേർക്കാം. 2 ടേബിൾ സ്പൂൺ നമുക്ക് കസ്റ്റർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. നമ്മുടെ ഈ കസ്റ്റർഡ് പൗഡർ നല്ലതുപോലെ മിക്സ് ചെയ്യാം. കട്ടയൊന്നും അതിനകത്ത് ഉണ്ടാകാൻ പാടില്ല. നമ്മൾ മറ്റേ
ചൂടാക്കിയ പാൽ ഡയറക്റ്റ് ഇട്ട് കൊടുത്തിൽ കട്ട ഇങ്ങനെ കിടക്കും. അപ്പോൾ അത് നല്ലോണം മിക്സായി വരത്തില്ല. അതുകൊണ്ട് നമ്മൾ ഹാഫ് ഗ്ലാസ് പാലെടുത്തേക്കുന്നത്. ഇത് നമ്മൾ ചൂടാക്കാത്ത പാലാണ്. ഒന്നും കൂടെ എടുത്ത് പറഞ്ഞത് ചൂടാക്കാത്ത പാലാണ്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന 2 ഗ്ലാസ് പാൽ നമുക്ക് ചൂടാക്കാനായിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച 2 ഗ്ലാസ് പാൽ നമ്മൾ ചൂടാക്കുന്നുണ്ട്. നല്ല രീതിയിൽ പാല് തിളയ്ക്കണം, അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അതുമാത്രമല്ല നമ്മുടെ എന്താ പറയുക പാലിലൊരു തിക്നെസ് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലതുപോലെ ചൂടാക്കി എടുക്കണം പാല്. കുറച്ചധികം നേരം ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതിനിടയിൽ നമുക്ക് ചെയ്യേണ്ടത് കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സ്ലൈസ് ചെയ്ത് പൈനാപ്പിൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ പൈനാപ്പിൾ നമ്മൾ ഷുഗർ സിറപ്പിലിട്ടൊന്ന് വേവിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രൂട്ട് സാലഡ് വെക്കുമ്പോഴത്തേനും ആ പൈനാപ്പിളിന് ചെറിയൊരു കയ്പ്പ് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ ഷുഗർ സിറപ്പിൽ നമ്മൾ പൈനാപ്പിൾ ഒന്ന് കുക്ക് ചെയ്ത് വെച്ചാൽ നന്നായിരിക്കും. ജസ്റ്റ് 10 മിനിറ്റ് ഇട്ടൊന്ന് കുക്ക് ചെയ്താൽ മതി. നമുക്ക് ആ ഷുഗർ സിറപ്പ് വേണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഫ്രൂട്ട് സാലഡ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാൽ ഇവിടെ നല്ല രീതിയിൽ തിളച്ചുകൊണ്ടിരിക്കും. ഇനി നമുക്ക് ഷുഗർ ചേർത്ത് കൊടുക്കാം. ഷുഗറൊക്കെ ആഡ് ചെയ്യുന്നത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ഷുഗർ കൂടുതൽ വേണോ കുറവ് വേണോ എന്ന് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. കണ്ടൻസ് മിൽക്ക് ആണെങ്കിൽ കണ്ടൻസ് മിൽക്ക്. ഞാനിപ്പോൾ കണ്ടത് ചേർക്കുന്നത് ഡയറക്റ്റായിട്ട് ഷുഗർ ഒരു 4-4.5 സ്പൂൺ ഷുഗറാണ് നമ്മൾ ചേർക്കുന്നത്. എനിക്ക് ഇത്രയാണ് കുറച്ച് ടേസ്റ്റായിട്ട് ഫീൽ ചെയ്യുന്നത്. നമുക്ക് കുറച്ച് വേണമെങ്കിൽ കുറച്ച് ചേർക്കും. ഇതിൻ്റെ കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഷുഗർ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചേർത്ത്. അപ്പോൾ നമ്മൾ ഷുഗർ ചേർത്ത് കഴിഞ്ഞാൽ ഇനി നമ്മൾ ചെയ്യേണ്ടത് നേരത്തെ കലക്കി വെച്ചേക്കുന്ന നമ്മൾ കസ്റ്റർഡ് പൗഡർ കലക്കി വെച്ചേക്കുന്ന പാൽ ഇതിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ കസ്റ്റർഡ് പൗഡർ ചേർക്കുന്നതിന് മുമ്പ് നല്ല രീതിയിൽ ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മുടെ ഈ ചൂടാക്കി വെച്ചേക്കുന്ന പാലിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ പാലിൽ ഒഴിച്ച് കൊടുക്കുമ്പം തന്നെ നമ്മൾ ചൂടായ പാലൊന്ന് കലക്കി കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കസ്റ്റർഡ് പൗഡർ നല്ല രീതിയിൽ കട്ട ഉടഞ്ഞിട്ട് വേണം നമ്മൾ ചൂട് പാലിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. കസ്റ്റർഡ് പൗഡർ നമ്മൾ കലക്കി വെച്ചേക്കുന്ന പാല് ചൂടാക്കിയതല്ല. വേണമെന്നുണ്ടെങ്കിൽ ചൂടാക്കാം, ഇല്ലെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ കസ്റ്റർഡ് പൗഡർ ചെയ്ത പാൽ ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റൂം ടെമ്പറേച്ചറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഞാനിപ്പോൾ റൂം ടെമ്പറേച്ചറിൽ വെച്ച് തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് എടുത്തേക്കുന്നതാണ്. ഫ്രീസറിൽ വെക്കരുത്, ജസ്റ്റ് ഫ്രിഡ്ജിൽ നമുക്ക് വെച്ചാൽ മാത്രം മതി. ഒന്ന് ചില്ലാവാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി. അപ്പോൾ നമുക്കതൊന്ന് വേറൊരു ബൗളിലേക്ക് നമ്മൾ ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മൾ നേരത്തെ എടുത്ത് സ്ലൈസ് ചെയ്ത് അല്ലെങ്കിൽ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഓൾറെഡി ഫ്രിഡ്ജിൽ വെച്ചാണ്, കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാണ്. ഞാൻ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇത് ഫ്രൂട്ട്സ് നമ്മൾ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാണ്. നമുക്ക് കുറച്ച് ആദ്യമേ പകുതി ചേർത്ത് കൊടുക്കാം. കാരണം നമ്മുടെ മിൽക്ക് കുറവാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക ഒരു ജ്യൂസി ഫ്ലേവർ കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് പകുതി ആദ്യം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ നേന്ത്രപ്പഴവും ചെറിയ പഴവും കട്ട് ചെയ്ത് വെച്ചാണ് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച എന്താ പറയുക ഓറഞ്ച് ചേർത്ത് കൊടുത്തു. ഇപ്പോൾ നമ്മൾ ആപ്പിൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ പോമഗ്രാനൈറ്റ് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കെല്ലാം ഹാഫ് പോർഷൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. നമുക്ക് ആ ഒരു സോസേജ് കുറച്ച് കൂടുതൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാൻ തോന്നുന്നു. കാരണം നമുക്ക് സോസേജ് ഇത്തിരി ജാസ്തി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള എല്ലാ ഫ്രൂട്ട്സും കൂടി ചേർത്ത് കറക്റ്റായി. അപ്പോൾ നമുക്ക് എന്താ പറയുക, അപ്പോൾ ആ സോസേജ് നമ്മളെ ഫ്രൂട്ട്സോടെ കറക്റ്റായി ഇച്ചിരി പൊമഗ്രാനൈറ്റ് മാറ്റി വയ്ക്കും. ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1-2 എന്താ പറയുക ഒരു പിടിക്കുള്ള ഫ്രൂട്ട്സ് അല്ല പൊമഗ്രാനൈറ്റ് മാറ്റി വെച്ചാൽ മതി. ബാക്കിയുള്ള നമ്മളെല്ലാ ഫ്രൂട്ട്സും നമ്മൾ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ എന്താ പറയുക കറക്റ്റ് ആവുള്ളൂ. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സും നമ്മളെ സോസേജും തമ്മിൽ നല്ല ഒരു സിങ്കായിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ഒന്നുമില്ല, എന്നാലും കൊതി കൊണ്ട് സഹിക്കാൻ വയ്യാത്ത ടേസ്റ്റിലാണ്. അടിപൊളി പൊളി പൊളി സൂപ്പർ. അപ്പോൾ നമുക്കിനി ഇതൊരു ക്ലീൻ ട്രാപ്പ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ലിഡ് ഉപയോഗിച്ച് നമുക്ക് അടച്ച് ഫ്രിഡ്ജിൽ തന്നെ വെക്കാം. ഒരു 1/2 മണിക്കൂർ വെച്ചാൽ ഇത് കംപ്ലീറ്റ് എന്താ പറയുക അതിൻ്റെ ഒരു തണുപ്പൊക്കെ പിടിച്ചിട്ട് എല്ലാം കൂടെ ഒരു ജെല്ലായി ഒന്ന് സെറ്റായി വരും. എന്നിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ഐസ്ക്രീം വിത്ത് ഫ്രൂട്ട് സാലഡ് എന്നാണല്ലേ പറഞ്ഞത്. അപ്പം ഇതിനൊരു കുറവുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഐസ്ക്രീമാണ്. ഇപ്പോൾ നമ്മൾ എന്താ പറയുക എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ
സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു പോരായ്മ നിങ്ങൾ പറയുന്നത്, അല്ല എനിക്ക് തോന്നുന്നത്, ഐസ്ക്രീമും കൂടെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ ഐസ്ക്രീമും കൂടെ വെച്ചപ്പോൾ സംഭവം കളറായി. അപ്പോൾ ഐസ്ക്രീമൊക്കെ ഒന്ന് മെൽറ്റായി നമ്മുടെ ആ സോസേജിലൊക്കെ ഒന്ന് ഇറങ്ങി വരുമ്പോഴത്തേന് സംഭവം പൊളിക്കും. അപ്പോൾ നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ കണ്ടോ ഫ്രൂട്ട് കസ്റ്റേർഡ് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ചെറിയൊരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ വെച്ചതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം ഒക്കെ നല്ല മെൽറ്റായി, കണ്ടോ നല്ല മെൽറ്റായി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി, സൂപ്പർ. നമ്മൾ എന്താ പറയുക, റെസ്റ്റോറൻറ്റൊക്കെ പോയി കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റ് നമ്മുടെ ഐസ്ക്രീം കൂടെ ആയപ്പോഴത്തേനും സംഭവം ഐസ്ക്രീം കൂടെ മെൽറ്റായി നമ്മുടെ കസ്കഡും ആ ഫ്രൂട്ടും എല്ലാം കൂടെ ആയപ്പോഴത്തേനും നല്ല അടിപൊളി ടേസ്റ്റായി. നമുക്ക് 2 സ്പൂൺ, നല്ല ചൂടായതുകൊണ്ട് ഞാനിങ്ങനെ നല്ല രീതിയിൽ സ്വെറ്റ് ചെയ്യുന്നുണ്ട്. അതിന് ബെസ്റ്റ് സാധനമാണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ സംഭവം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. കാരണം നമ്മുടെ ഈ ചൂട് സമയത്ത് നല്ല എന്താ പറയുക, നമ്മുടെ ചൂട് സമയത്ത് നമ്മൾ അല്ലാത്ത ജ്യൂസ് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കുന്നത് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നമ്മൾ ഇതുപോലെ കൂടെ ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പിള്ളേർക്കെല്ലാം നല്ല രീതിയിൽ ഇഷ്ടമാവും. ഇപ്പോൾ എനിക്കൊന്ന് സ്കൂൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് പിള്ളേരെല്ലാം വീട്ടിൽ കാണും. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും. നമ്മുടെ സമ്മർ ടൈമിൽ ഏറ്റവും ബെസ്റ്റാണ്. ഇപ്പോഴത്തെ ചൂട് സമയത്തിന് ഏറ്റവും അടിപൊളി സാധനമാണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസ് ഞങ്ങളുടെ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് ഇടുക. കൊള്ളാമെന്നോ അല്ലെങ്കിൽ കൊള്ളത്തില്ലെന്നോ, എന്താ പറയുക, ഇങ്ങനെ കുറച്ചും കൂടെ നന്നാക്കണമെന്നോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് സെക്ഷനിൽ ഇടുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രണ്ട്സ്. ഞാനിതൊന്നും ഫിനിഷ് ചെയ്യട്ടെ, കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.